बिस्मिल्लाहिर्रहमानिर्रहीम अल्हम्दुलिल्लाहिर्रब्बिल्आलमीन वस्सलातु वस्सलाम अला रसूलिल अमीन व अला आलिही व सहाबी अजमाइन ऑनरेबल गेस्ट्स ऑन द डायस ब्रदर्स एंड सिस्टर्स आई शुड अपोलोजाइज टू द ऑनरेबल गेस्ट्स ऑन द डायस बिकॉज़ आई विल बी स्विचिंग ओवर टू माय मदर टंग मलयालम after a few words but I would like to tell brother Taisir Alluini one important thing about Tejas that we have been among the very few newspapers which carried your stories consistently when you were in jail when you were out That is why Tejas and that is why Al Jazeera. Because for the only people who are extremely adventurous would think about starting a newspaper, especially in Kerala, where every other man will be the editor of a newspaper or a weekly or a fortnightly and the newspaper in India is perhaps one of the most subsidized merchandise and I'm sure that not even in distant future that system of subsidizing newspaper reading in the morning will go away even if the international monetary fund asks our government to do away with subsidies we will not be able to do that but 6 years ago we decided to take an adventurous plunge because we wanted to be a different newspaper a newspaper which gives we often repeat it as a sentence in our mission statement a newspaper which gives the benefit of doubt to the victims and not to the establishment the benefit of doubt should always go to the victims and from day one we taught our very young subeditors uninitiated young graduates still wet behind their ears as the saying goes that you should always respect facts and you should always be careful about deleting your opinions either political social or economic and we still feel that the age of miracles is not over because within 6 years we have been able to start 5 editions in the small state of Kerala and now we are having the 4th edition in the Gulf it means that there is a space for a newspaper like ours Tejasine poleyulla oru patrathine ആ പത്രത്തിൻ്റെ നിലപാടുകൾ അംഗീകരിക്കുന്നതിന് ആ പത്രത്തിന് പിന്തുണ നൽകുന്നതിന് കേരളീയ സമൂഹത്തിലെ മലയാളി സമൂഹത്തിൽ എപ്പോഴും ഒരു വിഭാഗം ആളുകളുണ്ടാവുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രത്യക്ഷമായ തെളിവാണ് 6 വർഷത്തിനുള്ളിൽ അര വ്യാഴവട്ടത്തിനുള്ളിൽ 10-ാമത്തെ എഡിഷൻ തുടങ്ങുന്നതിന് ഈ ചെറിയ പത്രത്തിന് സാധിച്ചിട്ടുള്ളത് ഈ പത്രത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ച മുൻ മാനേജിംഗ് എഡിറ്റർ പറഞ്ഞ വാക്കുകൾ ഞാനൊരു ചെറിയ ഭേദഗതിയോടുകൂടി ആവർത്തിക്കുകയാണ് തേജസ് ഒരിക്കലും തേജസ് മലയാള പത്രപ്രവർത്തനത്തിൻ്റെ ഭാഷയിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്
തേജസ് ഉണ്ടായതുകൊണ്ട് മാത്രം സത്യം പറയാൻ മറ്റു പത്രങ്ങൾ നിർബന്ധിതരായിട്ടുണ്ട്. മറ്റു പത്രങ്ങളിൽ നിരന്തരമായി മറ്റു പത്രങ്ങളിലെ എല്ലാ വാർത്തകളിലും തീവ്രവാദികൾ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുമ്പോൾ അത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രതിബദ്ധതയുള്ള രാഷ്ട്രീയ ഭാരമുള്ള പദങ്ങളൊന്നും തന്നെ പാടില്ല എന്ന് തേജസ് നിശ്ചയിക്കുകയും അത്തരം പദങ്ങളിൽ അഭിരമിച്ചുകൊണ്ടിരിക്കുന്ന മറ്റ് പത്രങ്ങളെ മുഖ്യധാരാ പത്രങ്ങൾ എന്നുള്ള പ്രയോഗം തേജസ് പ്രയോഗിക്കാറില്ല, മേൽക്കോയ്മ പത്രങ്ങൾ എന്നാണ് നമ്മൾ പറയാറുള്ളത്. മേൽക്കോയ്മ സ്ഥാപിക്കുകയും അവർ പ്രചരിപ്പിക്കുന്ന ആശയങ്ങളും സിദ്ധാന്തങ്ങളും സംസ്കാരവുമാണ് ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും ഒക്കെ സംസ്കാരമെന്ന് ധരിപ്പിക്കുകയും ചെയ്യുന്ന, മുസ്ലിങ്ങൾക്കൊരു അഞ്ചാം മന്ത്രി ഉണ്ടായാൽ കേരളത്തിൻ്റെ സാമുദായിക സമതുലിതാവസ്ഥ തന്നെ തകർന്നു പോവും എന്ന് പറയുമ്പോൾ ആ ചർച്ചയിൽ നിരന്തരമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന അവർ മുഖ്യധാരാ പത്രങ്ങളല്ല മേൽക്കോയ്മ പത്രങ്ങളാണ് എന്നാണ് തേജസ് പറയാറുള്ളത്. മേൽക്കോയ്മ പത്രങ്ങളുടെ ഭാഷ മാറ്റുന്നതിന്, അവരുടെ റിപ്പോർട്ടിംഗ് രീതിയിൽ മാറ്റങ്ങൾ വരുത്തുന്നതിന് തേജസ് എന്ന് പറയുന്ന ഈ ചെറിയ ധീരമായ പത്രത്തിൻ്റെ സാന്നിധ്യം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. തേജസ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ സത്യം പറയാൻ നിർബന്ധിതരാവുന്നു എന്നവർ മുഖപ്രസംഗത്തിലൊന്നും പറയാറില്ലെങ്കിലും വരികൾക്കിടയിലൂല നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതാണ് തേജസിനെ സംബന്ധിച്ചിടത്തോളം വൺ ഓഫ് ദ മോസ്റ്റ് സിംഗിൾ ഇമ്പോർട്ടൻ്റ് കൺട്രിബ്യൂഷൻ ടു ദ കേരള മീഡിയ സീൻ ഇൻ ഈ ഓഫ് തേജസ് ഈസ് ദിസ് മേക്കിംഗ് പീപ്പിൾ changing their attitudes, making people changing their writing style, their language, the way they speak, the way they talk about incidents. ee ara vaayavattathinullile pale sambhavangalum undayappo pala tarathilulla sambhavangal keralathile ara vaayavattathinullil undayittundu. muslimingala mathramalla dalithukaleyum mattu pinnokka vibhagathil petta aalukaleyum പത്രങ്ങളിലൊന്നും സാന്നിധ്യം കിട്ടാത്ത വിഭാഗങ്ങളെയും മൊത്തത്തിൽ അപവദിക്കുകയും അവരുടെ ശബ്ദത്തിന് യാതൊരു തരത്തിലുള്ള സാന്നിധ്യം അനുവദിക്കാതിരിക്കുകയും ചെയ്തപ്പോൾ ചെയ്യുന്ന ഈ അര വ്യാഴവട്ടത്തിനുള്ളിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പലതുമുണ്ടായപ്പോൾ ആ സംഭവങ്ങളുടെ മറുവശം പറയുന്നതിന് തേജസ് എപ്പോഴും തയ്യാറാവുകയും അങ്ങനെ ഒരു അത്ഭുതം എന്ന നിലക്ക് മറ്റാളുകൾ തേജസിൻ്റെ കാഴ്ചപ്പാടുകൾ പിന്നീട് സ്വീകരിക്കുകയും ചെയ്യുന്നു. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. അതിലൊന്ന്, ഇന്ത്യ മഹാരാജ്യത്ത് നിരന്തരമായി സ്ഫോടന പരമ്പരകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത്തരം സ്ഫോടന പരമ്പരകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നവർ സ്വാഭാവികമായും മുസ്ലിം തീവ്രവാദികളാണ് എന്ന് ഔദ്യോഗികവും അല്ലാത്തതുമായ മാധ്യമങ്ങളും ബാക്കി വാർത്താ പ്രചാരണ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഏജൻസികളും നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തേജസ് മാത്രമാണ് ആദ്യത്തിൽ അത് യഥാർത്ഥത്തിൽ അതിൻ്റെ പിന്നിലുള്ള സംഘാടകർ, അതിൻ്റെ സൂത്രധാരന്മാർ, മുസ്ലിങ്ങളോ അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്തെ തകർക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജനവിഭാഗങ്ങളോ അല്ല, മറിച്ച് ജനവിഭാഗങ്ങളാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ മേൽക്കോയ്മ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന ആ വിഭാഗമല്ല എന്നും അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ രാജ്യത്തെ സാമൂഹ്യ സാമ്പത്തിക സാംസ്കാരിക മേഖലകളിൽ തകർച്ചയുണ്ടാക്കി ഒരു ചെറിയ ന്യൂനപക്ഷത്തിൻ്റെ കയ്യിലേക്ക് രാജ്യത്തിൻ്റെ ഭരണം കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഇസ്രായേൽ പോലെയുള്ള ശത്രു രാഷ്ട്രങ്ങളുടെ സഹായത്തോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വിഭാഗമാണ് എന്ന് തേജസ് ആണ് ആദ്യം പറഞ്ഞത്. അങ്ങനെ തേജസ് പലതും ആദ്യം പറയുകയും ജനം അത് അംഗീകരിക്കാതിരിക്കുകയും പിന്നീട് ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ ജനങ്ങൾ അത് അംഗീകരിക്കുകയും ചെയ്യുന്ന അവസ്ഥ ഇപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും നിങ്ങൾ കേരളത്തിലെ ഈ കഴിഞ്ഞ തേജസിൻ്റെ നിലനിൽപ്പുള്ള ഈ വർഷങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ, ഏറ്റവും അവസാനം ലവ് ജിഹാദ് വരെയുള്ള കാര്യങ്ങൾ, അങ്ങനെ എപ്പോഴും വാർത്തകളുടെ മറുവശം പറയുക എന്നത് തേജസ് ഒരു പ്രതിജ്ഞയായി എടുത്തിരിക്കുന്നു. ഖത്തറിൻ്റെ ദേശീയ ഗാനത്തിലുള്ള, എനിക്ക് അറബി അറിയില്ലെങ്കിലും എൻ്റെ സുഹൃത്ത് മുൻ മാനേജിംഗ് ഡയറക്ടർ പറഞ്ഞു തന്നത് പ്രകാരമുള്ള അറബി അനുസരിച്ച് തേജസ് ഒരു പ്രതിജ്ഞ അന്ന് തന്നെ എടുത്തിട്ടുണ്ട്. ടു ഗീവ് ദ ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് ടു ദ വിക്ടിംസ്.
സംശയത്തിൻ്റെ ആനുകൂല്യം എപ്പോഴും ഇരകൾക്ക് നൽകുക. ആ പ്രതിജ്ഞ പൂർത്തിയാക്കുന്നതിന് ഖത്തറിലെ തേജസിൻ്റെ അഭ്യുദയകാംക്ഷികളും തേജസ് പതിപ്പിൻ്റെ പതിപ്പ് വിജയിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ബഹുശതം സഹോദരന്മാരും ആ പ്രതിജ്ഞ പൂർത്തിയാക്കുന്നതിന് വേണ്ടി ശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അത്യപൂർവമായ ആഹ്ലാദപൂർവമായ ഈ നിമിഷത്തിൽ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.